സോ ഹലോ ഗായ്സ്, നമുക്കിന്നൊരു ഉഴുന്ന് ചമ്മന്തി ഉണ്ടാക്കിയാലോ എന്ന വീഡിയോയിലോട്ട് കിടക്കാം. പറ്റൽമുളകും കൂടെ ഇട്ട് നമ്മൾ ഇളക്കുക, എണ്ണയും ഒഴിച്ച് ഉള്ളി ഇടുക, ഇളക്കുക. ഇട്ട് വെച്ച ഉള്ളിയിലേക്ക് ശകലം പുളിയും കൂടെ ഇട്ട് കൊടുക്കുക. ചൂടാക്കി വെച്ച ഉള്ളിലേക്ക് 2 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളിലേക്ക് പിന്നെ ശകലം കരിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുക. വെച്ച ഉള്ളിയും കരിവേപ്പിലയും കൂടെ പാത്രത്തിലേക്ക് മാറ്റാം. അതിന് ശേഷം അരച്ചെടുക്കും. ജാറിലേക്ക് എടുത്തിട്ട് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക, ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക. ഇട്ട സാധനങ്ങളെല്ലാം അരച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് അരച്ചെടുത്ത രൂപം. ഇനി കടുക് വറുക്കാൻ പോവുകയാണ്. അതിന് എണ്ണയും ഇച്ചിരി കടുകും കരിവേപ്പിലയും കൂടി ഇട്ടിട്ട് കടുക് വറുത്തതിലേക്ക് നമ്മൾ അരച്ചു വെച്ച സാധനം ഇട്ട് കൊടുക്കുക, എന്നിട്ട് ഇളക്കുക. സോ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. നമുക്കിന്ന് കഴിച്ചു നോക്കാം. കൊള്ളാം, നല്ല കറി.